അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഒരു അടിപൊളി ബീഫ് കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അത് കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ല ബസ്മതി റൈസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു 3 കപ്പ് എടുത്തിട്ടുണ്ട്, 250 ml 3 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുതിരാനായിട്ട് മാറ്റിവെക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം, അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ബീഫ് കട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ച് നെയ്യോടുകൂടിയ ബീഫ് പീസ് എടുക്കുവാണെങ്കിൽ ഒന്നുകൂടി അത് ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നന്നായിട്ടിത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മളിനി വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ, ബീഫിൽ നിന്ന് തന്നെ വെള്ളം നല്ലതുപോലെ ഇറങ്ങിക്കോളും. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി മസാലകൾ എന്താന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഗ്രാമ്പൂ എടുത്തിട്ടുണ്ട്, ഏലക്ക എടുത്തിട്ടുണ്ട്, കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ 1 മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, പിന്നെ 1 ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, 2 മീഡിയം സൈസ് സവോള ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ 2 തക്കാളി അരച്ചത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതിൽ നിന്ന് നമുക്ക് ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൽ വേണം നമുക്ക് റൈസ് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് 2 സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ 2 സൈഡും തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിവെക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു കുക്കർ നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം ഇതിനു പകരം ബട്ടറും ചേർത്ത് കൊടുക്കാം, അത് ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം മാഗി ക്യൂബും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ശകല ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടു വരട്ടെ. ഇതിലേക്ക് 1 ഡ്രൈ ലെമൺ എടുത്തു വെച്ചിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ശകലം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. ഇതിൽ വേറെ മസാലകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത്രയും ഇട്ട് ആ പൊടികളെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന അരിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി നേരം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ 3 കപ്പിന് 4.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
അതിൽ ഒരു കപ്പ് ഞാനിപ്പം തക്കാളി അരച്ചതിൻ്റെ ആ ഒരു പേസ്റ്റ് ഞാൻ ഒരു കപ്പ് കണക്കാക്കി ഒഴിച്ചിട്ടുണ്ട്. ബാക്കി നമ്മുടെ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം അതും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്. അപ്പം നമുക്ക് കറക്റ്റ് വേവിന് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ ഇത് വെന്തുപോയതുപോലെ തോന്നുന്നുണ്ടാവും, പക്ഷേ കറക്റ്റ് വേവായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാ ചൂടോടുകൂടി നമ്മൾ മിക്സ് ചെയ്യുമ്പം നമുക്കങ്ങനെ തോന്നുന്നതാണ്. ഓരോ ചോറും വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കൊടുക്കണം. അതിനായിട്ട് ഒരു ചിരട്ട നമ്മൾ കനലാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ശകല ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. ഇനി ആ പാത്രം എടുത്ത് മാറ്റും. ഇത്രേ ഉള്ളൂ, നമ്മുടെ ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി ബീഫ് മന്തിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും ബൈ.